ഗായ്സ് നമ്മൾ വന്നിട്ടുള്ളത് ഒരു മണി മേക്കിംഗ് ആപ്ലിക്കേഷനുമായിട്ടാണ്. ആപ്ലിക്കേഷൻ്റെ പേര് ഡോയ്സ് ദേക്കോ എന്നാണ്. എല്ലാ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമ്മൾ രജിസ്റ്റർ ചെയ്യാൻ പറയും. അതിന് സൈനപ്പ് എന്നുള്ള ഓപ്ഷനിൽ നോക്കിയിട്ട് ഇവിടെ നെയിം, അതുപോലെ ഇമെയിൽ, ഫോൺ നമ്പർ, പാസ്വേഡ് ക്ലിക്ക് ചെയ്തതിന് ശേഷം കുറച്ച് ടേംസ് ആൻഡ് കണ്ടീഷൻസ് ചോദിച്ചും. അതടിച്ചതിന് ശേഷം രജിസ്റ്റർ എന്ന് ക്ലിക്ക് ചെയ്യുക. രജിസ്റ്റർ ക്ലിക്ക് ചെയ്യാൻ നമ്മൾ ഡയറക്റ്റ് ആപ്ലിക്കേഷനിൽ ലോഗിൻ ആവും. അപ്പോൾ ഒരു ഇങ്ങനെ ഇൻ്റർവ്യൂസ് നിങ്ങൾക്ക് കാണാൻ കഴിയുക. അപ്പോൾ ഇവിടെ പ്രത്യേകിച്ചൊന്നും കാട്ടാനൊന്നുമില്ല. ഇവിടെ കുറേ വാൾപേപ്പേഴ്സ്, ഫോട്ടോസ് ഇങ്ങനെ കാട്ടുന്നുണ്ട്. അതൊന്നും മെയിൻ്റ് ആക്കണ്ട. അപ്പോൾ നമ്മളെ ക്യാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ഗിഫ്റ്റ് ബോക്സിന് ചിഹ്നം കാണില്ലേ, അതിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഇവിടെ കുറേ ഡെയിലി ബോണസ്, സ്പിന്നിങ്, സ്ക്രാച്ച്, ഓഫേഴ്സ് അങ്ങനെ കാണാൻ പറ്റും. ഇല്ല ഡെയിലി ബോണസ് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഒരു ആഡും കാര്യങ്ങളും വരും. അതിയാണ് 25 കോയിന് ആഡ് ആയിട്ടുണ്ട്. പിന്നെ അടുത്തത് വരുന്നത് സ്പിന്നിങ് ആണ്. സ്പിന്നിങ് ഓപ്പൺ ചെയ്യുമ്പോൾ ഒരു ആഡ് വരും. ആഡ് സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ സ്പിന്നിങ് കുറച്ച് കോയിൻ കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ സ്പിൻ ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയത് ഇത് അവിടെ 5 കോയിനും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ അതിൽ 10 കോയിൻ ഉണ്ട്, 9 കോയിൻ, അങ്ങനെ കുറേ കോയിൻസ് ഉണ്ട്. സ്പിന്നിങ് ഇങ്ങനെ ഓരോ മിനിറ്റ് 2 മിനിറ്റ് കഴിയുമ്പോൾ ഇങ്ങനെ സ്പിന്നിങ് ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും. പിന്നെ അതുപോലെ സ്ക്രാച്ചിങ് ഉണ്ട്. സ്ക്രാച്ചിങ് അതേപോലെ തന്നെ ഒരു സ്ക്രാച്ച് ചെയ്യുമ്പോൾ 3 രൂപ കിട്ടിയിട്ടുണ്ട്, 3 കോയിനാണ്. അതുപോലെ 2 മിനിറ്റ് 1 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ 57 സെക്കൻഡ് കഴിയുമ്പോൾ തന്നെ അടുത്ത സ്ക്രാച്ചിങ് കിട്ടും. പിന്നെ ഇവിടെ കുറച്ച് ഓഫറും കാര്യങ്ങളും കാണുന്നുണ്ട്. ടെലഗ്രാം കയറ്റുകയാണെങ്കിൽ 1000 കോയിനും, പിന്നെ ഈ ആപ്ലിക്കേഷൻ റേറ്റ് അപ്പ് ചെയ്യുകയാണെങ്കിൽ 500 കോയിനൊക്കെ കിട്ടും പറയുന്നുണ്ട്. പിന്നെ അടുത്ത് നോക്കാൻ പോണത് റഫറിൻ്റെ സെക്ഷനാണ്. റഫർ നോക്കുകയാണെങ്കിൽ ഒരാളെ റഫർ ചെയ്ത് കുറച്ച് കോയിനും കാര്യങ്ങളും നിങ്ങൾക്ക് ഏൺ ചെയ്യാൻ പറ്റും. പിന്നെ വിഡ്രോയുടെ സെക്ഷനാണ് അടുത്ത് പറയാൻ പോണത്. വാലറ്റിൽ വെക്കുകയാണെങ്കിൽ ഇവിടെ കോയിൻ 8 കോയിൻസ് ഉണ്ട്. 8 കോയിൻസ് റിഡീം ചെയ്യാൻ പറ്റൂല. ചുരുങ്ങിയത് 100 കോയിൻസാണ്. അതായത് 100 കോയിൻസ് പറയുന്നത് 1 രൂപയാണ്. പിന്നെ അതേപോലെ 2 രൂപ ഉണ്ട്, 3 രൂപ ഉണ്ട്. അപ്പോൾ വിഡ്രോൻ്റെ സെക്ഷൻ ഇതാണ്. അപ്പോൾ ആപ്ലിക്കേഷൻ എത്ര ഉള്ളൂ, പറ്റുകയാണെങ്കിൽ എല്ലാവരും കയറി ഡൗൺലോഡ് ചെയ്യുക. ആപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.